ഇത് നല്ല ചെമ്മീനച്ചാറ്, പിന്നെ ഇതിലുള്ളത് കക്കച്ചാറ് കേട്ടോ. ഇതെന്തത് ഞാനറിയാത്തൊരു സാധനം ഫ്രിഡ്ജിൽ. ഇത് ഉമ്മ എങ്ങനെയൊക്കെ ഞെക്കിപ്പിച്ച് എടുക്കും കേട്ടോ. അത്രയും വരെ എത്തിയിട്ടുണ്ട്. ഇത് സ്പൈസി അല്ലാത്ത നോർമൽ എടുത്ത്. അപ്പം ഇത് നല്ലതായത് ഞാൻ റെക്കമെൻഡ് ചെയ്യാണ്. ഇത് നല്ല അടിപൊളി സാധനം കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു വണ്ടറിംഗ് വൈബ്സ്. അപ്പോൾ ഇനി ഞങ്ങൾ സ്പെഷ്യൽ ഇൻട്രോ ആണ്. കാരണം ഫ്രിഡ്ജൊക്കെ തുറന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും എന്താ സംബന്ധമില്ല. എന്താ ശുഭോ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഫ്രിഡ്ജ് ടൂർ ആണ് കേട്ടോ. അതായത് വാട്ട്സ് ഇൻ അവർ ഫ്രിഡ്ജ് എന്നുള്ള വീഡിയോ. ഈ സൗദിയിലത്തെ നമ്മളെ ഫ്രിഡ്ജിൽ എന്തൊക്കെ ഉള്ളതെന്നാണ്. അപ്പോൾ വീഡിയോ ഷെബു ആണ് ഹാൻഡിൽ ചെയ്യണത്. കാരണം ഇത് ഷെബുവിന്റെ ഫേവറേറ്റ് സെക്ഷൻ, ഷെബുവിന്റെ സെക്ഷനാണ്, ഷെബുവിന്റെ ഇമ്മാന്റെ സെക്ഷനാണ്. ഞാൻ അങ്ങോട്ട് കേരളമുണ്ട്, ഞാൻ കുക്ക് ചെയ്യലുണ്ടോ. നമ്മുടെ നാട്ടിലത്തെ മലപ്പുറം തേങ്ങാച്ചോറ്, ബീഫ് കറിയൊക്കെ ഞാൻ അടിപൊളിയായിട്ട് ഞാൻ വെച്ച് കൊടുക്കൽ. ഞാൻ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. കാരണം ഞാൻ ഷെബു കല്യാണം കഴിയുന്നതിന് മുന്നേ ഞാൻ ഒറ്റയ്ക്ക് സ്വന്തമായിട്ടായിരുന്നല്ലോ താമസം. അപ്പോൾ സൗദിയിൽ സ്വന്തമായിട്ട് ആകുമ്പോൾ പ്രവാസികൾ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. ആ ഒരു ഭാഗ്യം ഞാൻ അടിപൊളിയായിട്ട് കുക്കിങ് കാര്യങ്ങളൊക്കെ പഠിച്ചു കേട്ടോ. നാട്ടിൽ ഉമ്മ ബിരിയാണിയൊക്കെ വെക്കാൻ വേണ്ടിയാണ്ട് വോയിസ് വിട്ടുതരും. ഫുള്ള് ഇന്ന സാധനങ്ങൾ ഇന്നതെന്നൊക്കെ പറഞ്ഞാൽ ഉമ്മ ഡീറ്റെയിൽ ആയിട്ട് വിട്ടുതരും. ഞാൻ അതുപോലെയൊക്കെ ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കും. ഇപ്പോൾ ഞാൻ അടിപൊളി കുക്ക് ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ? കുക്ക് ചെയ്യലും. അപ്പോൾ നമ്മൾ കൂടുതൽ കിട്ടുന്നില്ല, നേരെ നമ്മൾ വീഡിയോക്ക് പോവാ. അപ്പം ഞാനായിരിക്കും നിങ്ങൾക്ക് എൻ്റെ ഫ്രിഡ്ജ് ടൂർ കാണിച്ചിരുന്നത്. അപ്പൊ ക്യാമറമാനായിട്ട് പഴയ കഞ്ഞിയും പിന്നെ 2 ദിവസം മുന്നേ പഴക്കല്ല ചോറും ഒക്കെ ചൂടായി കഴിച്ച സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനല്ല, നമ്മള് ഒന്നും എടുത്ത് മാറ്റിയിട്ടൊന്നുമില്ല. ഫണ്ണി വീഡിയോ, ഫണ്ണിയാണോ എന്താണെന്നറിയില്ല. പക്ഷെ ഞങ്ങള് ഇതിന്ന് ഒന്നും എടുത്ത് മാറ്റിയിട്ടില്ല, ഇതിന്ന് അങ്ങോട്ട് എടുത്തിട്ടൊന്നും വെച്ചിട്ടൊന്നുമില്ല. നമ്മൾ എന്താണ് കറക്റ്റ് അതന്നെയാണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ കേട്ടോ ഞങ്ങളുടെ ഫ്രിഡ്ജ്. ഇത് അത്യാവശ്യം ഹൈറ്റും ഉണ്ട്, ഉള്ളിൽ നല്ല സൗകര്യവും സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ വാങ്ങിച്ചിട്ട് ഒരു 14 വർഷമായിട്ടുണ്ടാവുള്ളൂ. കാരണം ഞാൻ സൗദിക്ക് വന്നിട്ട് 16 സെറ്റിലായിട്ട് 16 വർഷമായിട്ടുണ്ടാവും. പക്ഷെ ഈ റൂമിലേക്ക് മാറിയിട്ട് 14-13 വർഷമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത്രയും പഴക്കമുണ്ട് ഈ ഫ്രിഡ്ജിന്. അപ്പോൾ നമുക്ക് നേരെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഫ്രിഡ്ജ്. അപ്പോൾ ഞാനിനി എന്തൊക്കെ ഉണ്ട്, എന്തൊക്കെയാണ് സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞുതരാം. ഫസ്റ്റ് നമുക്ക് ഈ ഭാഗം നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്ത് ഒരു 1 2 3 4 5 ഒരു ഇതുണ്ട് കേട്ടോ. ഒരു സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് സാധനങ്ങൾ വെക്കാൻ. അപ്പോൾ അതിൻ്റെ മുകളിലാണെങ്കിൽ ഫുൾ മുട്ടക്കളിയാണ്. ഈ റോ ഫുള്ള് മുട്ടക്കളിയാണ് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട ഇവിടെ ഇപ്പോൾ നല്ലോണം നല്ലോണം കഴിക്കും. ജിമ്മിന് പോകണോണ്ടൊക്കെ മുട്ട പുഴുങ്ങിയത് കഴിക്കും. അപ്പോൾ മുട്ട എപ്പോഴും സ്റ്റോക്കാക്കി ഞങ്ങൾ വെക്കും കേട്ടോ. അപ്പോൾ ഇവിടെ മുട്ട ഉണ്ട്. ഇതിപ്പോൾ ഇന്നലെ പുതിയത് പോയിട്ട് വാങ്ങിയതാണ്. കഴിഞ്ഞ ഷോപ്പിംഗ് വ്ളോഗിൽ നമ്മൾ പുതിയ വാങ്ങിയതാണ്. പിന്നെ ഇതിലും മുട്ട ആണല്ലോ. ഇതിലും മുട്ട ഉണ്ട് കേട്ടോ. ഇതിലും മുട്ട മാത്രമല്ല കുറച്ച് ഐറ്റംസ് ഒളിച്ചിരിക്കുന്നുണ്ട്. വരൂ, ഇത് നോക്കൂ, നമ്മളുടെ മാഗി ചിക്കൻ സ്റ്റോക്ക്. ഇതിൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം ഞങ്ങൾ മന്തി ഉണ്ടാക്കുന്ന സമയത്ത് ചിക്കൻ സ്റ്റോക്ക് ഇല്ല. അപ്പോൾ ബസ്സിനോട് 2 ചിക്കൻ സ്റ്റോക്ക് വാങ്ങിച്ചിട്ടുണ്ടോ പറഞ്ഞപ്പോൾ ബസ്സി ഒരു പെട്ടി ചിക്കൻ സ്റ്റോക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇവരെ നമ്മളെന്തെങ്കിലും ഒരു പണിയിൽ നിൽക്കുമ്പോഴാക്കരം ഓൽക്കപ്പോൾ അതില്ല ഇതില്ല, അപ്പോൾ ഒന്നായിട്ട് വാങ്ങിക്കൊടുത്താൽ പിന്നെ ചോദിച്ചില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ചിക്കൻ സ്റ്റോക്ക് ഉണ്ട് ഇവിടെ. പിന്നെ ഈ ഭാഗത്തോട്ട് വരുമ്പോൾ ഇതെന്താണെന്ന് അറിയില്ല, ഞാൻ നോക്കട്ടെ. ഇത് പിക്കിൾ മിക്സ്. ഞാനിത് വെച്ചിട്ട് ക്യാരറ്റും ബീട്രൂട്ടും അച്ചാറിട്ടിട്ട് ഞാൻ ഒരു വ്ളോഗിൽ കാണിച്ചതല്ലേ. അപ്പം ഞാൻ ഈ പിക്കിൾ മിക്സ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അടിപൊളിയായിരുന്നത്. പിന്നെ ഇതെന്നിട്ടാ ഹീൻസിൻ്റെ മയണൈസ് ഉണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ ഇവിടെ വെക്കാം. ഓക്കെ, പിന്നെ കെച്ചപ്പ് ഉണ്ട്. കെച്ചപ്പ് പിന്നെ നിർബന്ധമാണല്ലോ. എനിക്ക് വലിയ ആവശ്യമില്ലാട്ടത്. ഞാൻ അങ്ങനെ ബർഗറിലായാലും അങ്ങനെ ഒന്നും ഇടാറില്ല. പക്ഷെ ആദമിന് ഇതില്ലാണ്ട് നോ. കാരണം ആദ്യമിന് ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കണമെങ്കിലും എന്ത് കഴിക്കണമെങ്കിലും ഇത് വേണം കേട്ടോ. ചോർക്കൊന്നും വേണ്ട, ഫ്രഞ്ച് ഫ്രൈസ് അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ നമ്മളുടെ സോയ സോസ് ഉണ്ട്. ഇതങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. ഇനി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എടുക്കണല്ലോ. പക്ഷേ ഇത് മറക്കരുത്, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണത് വെച്ചിട്ട്. പിന്നെ ഇതെന്താ സാധനം? മയോച്ചപ്പ്. ഇതിൻ്റെ ഇല്ല, സ്പൈസി അല്ല, സാധാണ് കേട്ടോ. ഇത് ഞാനും എൻ്റെ കസിൻ ബ്രദർ ഉണ്ടല്ലോ റാഫി, ഷോപ്പിങ്ങിന് പോയതാണ് കേട്ടോ. അപ്പോൾ അവൻ എടുത്ത സംഭവമാണ്. പക്ഷെ വലിയ ഗുമ്മില്ല ഈ സംഭവം. പക്ഷെ വേറെ ഗുമ്മുള്ള സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ സാമ്പാർ പൊടി.
ഈസ്റ്റേൺ സാമ്പാർ പൊടി. അടിപൊളി ഒരു സാമ്പാർ ഇന്നുകൂടി ഉണ്ടാക്കിയിട്ടുള്ള കേട്ടോ ഉമ്മ ഇത് വെച്ചിട്ട് സാമ്പാർ പൊടി. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ വാങ്ങിച്ചു നോക്കി ഈസ്റ്റേൺ സാമ്പാർ പൊടി. അപ്പോൾ പരസ്യ ചിലപ്പോൾ അവർ ഞങ്ങൾ എടുത്താലോ പരസ്യത്തേക്ക്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ എന്തൊക്കെ പപ്പടം ഇല്ലാത്ത കളിയില്ല കേട്ടോ ഇവിടെ വസിക്ക്. പപ്പടം ഇവിടെ വസിക്ക് കഴിക്കലുണ്ട് ഇടക്ക് 1-2 ഒക്കെ. അല്ല ഇപ്പൊ കഴിക്കലില്ല അല്ലേ വസി, ഇപ്പൊ കഴിക്കലില്ല. അപ്പം പപ്പടത്തിൻ്റെ കാര്യം പറയുമ്പോഴാണ് കേട്ടോ, ഇവിടെ പപ്പടം കിട്ടുമ്പോൾ ചിലത് നല്ലതായിരിക്കില്ല, ചിലത് നല്ലതായിരിക്കും. പക്ഷെ മിൽമൻ്റെ പപ്പടം ഉണ്ടല്ലോ, നല്ല പപ്പടം കേട്ടോ ഇവിടെ കിട്ടുന്നത്. മുമ്പത്തെ പപ്പടം പൊങ്ങൂലല്ലോ വസിയെ, ഇങ്ങനെ ജസ്റ്റ് ഇതായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പം മിൽമൻ്റെ പപ്പടം നല്ലതാണ്. പിന്നെന്താ ഇതിലുള്ളത്, ഇങ്ങോട്ട് വസിയെ ഒരു സംഭവം കാണിച്ചു തരാം. ഇതിൽ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് ഇഞ്ചിപ്പൊട്ട കേട്ടോ, ഇഞ്ചി കഷ്ണം. പിന്നെ ഇത് മാഗിൻ്റെ ക്യൂബ് ബാക്കി വരുന്നത്. പിന്നെ അതെ രണ്ട് ഇതെന്താ ചെറുനാരങ്ങ. ഇത് ചെറുനാരങ്ങ ഉണ്ട്. പിന്നെ പെട്ടെന്ന് വരുന്നില്ല. പിന്നെ ഈ സംഭവം ഇതെന്താ ഇത് കാണിക്കണോ? ഇതിലൊന്നുമില്ല, കാലിക്കുപ്പി. ഇത് ഞാനുണ്ടല്ലോ വസിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ, പെട്ടെന്ന് എന്തെങ്കിലും ജിമ്മിനൊക്കെ പോയി വരുമ്പോഴത്തേനും വസിക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കി ഇതിൽ വെക്കും, സ്റ്റോക്ക് ചെയ്ത് വെക്കും. പക്ഷെ ആകെ ഒരു ദിവസം അതിൻ്റെ പുതുമ ഉണ്ടായുള്ളൂ കേട്ടോ വസിയെ. പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചില്ല, മടി. ഇനി ഉണ്ടാക്കി വെക്കണം. ഇത് അതിനുള്ള ഒരു കുപ്പിയാണ് കേട്ടോ, ഞാൻ ന്യൂട്ടൻ്റെ കുപ്പിയിൽ ആക്കി വെക്കാറുള്ളു. പിന്നെ നമ്മളുടെ ലോലിപോപ്പ് കുട്ടൻ, എൻ്റെ ആദമിൻ്റെ സംഭവമാണ്. പിന്നെ ഓഫറിൽ വാങ്ങിയതാട്ടോ. അപ്പൊ ഇതൊന്നും പറയണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. ഞാൻ അന്ന് പറഞ്ഞിരുന്നു അലോഹന്റെ തൂണ. അപ്പം അപാര കോംബോ. ഞാൻ വസിക്ക് ഇതിൽ ഉണ്ടാക്കി കൊടുക്കുക ഗോതമ്പ് ദോശയും ഇതും. ഇപ്പൊ തുടങ്ങിയ തൂണ നമ്മള് ഇങ്ങനെ നമ്മള് മുട്ടൊക്കെ ചിക്കൂല, അതുപോലെ തൂണ ചിക്കിയിട്ട് അതുണ്ട് കേട്ടോ ഇവിടെ. അതൊരു സ്റ്റോക്ക് ഉണ്ട് ഇപ്പോൾ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സോസ് ഏതാണെന്ന്. അതായത് നമ്മളെ ബർഗറിന്, സാൻഡ്വിച്ചിന് അല്ലെങ്കിൽ വെച്ചപ്പിനൊക്കെ ഇത് അടിപൊളിയാണ് കേട്ടോ. ഈ മസോളൻ്റെ മയോനൈസ്, ചില്ലി മയോനൈസ്. ഇത് ചില്ലി കേട്ടോ, ഇത് ഫസ്റ്റ് ചില്ലിയാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് തീർന്നിട്ടില്ല, എന്നാലും ഞാൻ കുലുക്കി അടിച്ച് എങ്ങനെയൊക്കെ ഞെക്കിപ്പിച്ച് എടുക്കും കേട്ടോ. അത്രയും വരെ എത്തിയിട്ടുണ്ട് ഇത്. അപ്പോൾ ഞാൻ അത് കളഞ്ഞിട്ടില്ല, ഇത് ഇനി പോകുമ്പോൾ വാങ്ങിക്കാം. അതിന് ഞാൻ എടുത്തു വെച്ചിരിക്കാം. പിന്നെ ഇത് നല്ല ടേസ്റ്റാണ്. ഇത് മസോളൻ്റെ വേറെ, ഇത് ചില്ലിയല്ല, ഇത് വെറും മായച്ചപ്പ്. അപ്പം ഇതുണ്ട്. പിന്നെ ഹോട്ട് സോസ്, ഗുഡ് ഡേയുടെ ഹോട്ട് സോസ് ഉണ്ട്. ഈ സെക്ഷനിൽ നമുക്ക് സോസുകൾ വെക്കണ ഒരു സെക്ഷനാന്ന് തോന്നുന്നു. ഉമ്മല്ല കേട്ടോ, ഞാനാട്ടോ. ഓക്കെ. ഇനി സത്യം പറഞ്ഞു. ഇനി താഴോട്ട് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഓക്കെ വെയിറ്റ്, ഞാൻ എടുക്കേണ്ട സാധനം 3 ഗാലക്സിൻ്റെ മുട്ടായി ഉണ്ട്. ഇതിൻ്റെ കസിൻ സിസ്റ്റർ വന്നപ്പോൾ കൊടുന്നതാണ് കേട്ടോ. ഞങ്ങളാണ് ഇപ്പോൾ തിന്നണത്, അവളെ മക്കളെയും കാട്ടി കൂടുതൽ ഞങ്ങളിപ്പോൾ തിന്നണത്. പിന്നെതാ ഒരു കുപ്പി തണുത്ത വെള്ളം. ഇത് ബസിക്ക് ജിമ്മിനൊക്കെ പോകണമെങ്കിൽ നാരങ്ങ ഉണ്ടാക്കാൻ. നാരങ്ങ ഉണ്ടോ ബസി കൊണ്ടുപോകുക? ഉപ്പിട്ടിട്ട് നാരങ്ങ ഉണ്ടാവും. അപ്പം ഞാൻ ഇതിലാണ് ഉണ്ടാക്കുക. കുറച്ച് തണുത്ത വെള്ളം മിക്സ് ചെയ്തിട്ട് ആക്കും. അപ്പോൾ ഒരു ഫ്രഷ്നെസ് കിട്ടുമല്ലോ. പിന്നെ നമ്മളെ കുട്ടൻ, ബസിയുടെ കുട്ടൻ, അതായത് ചിക്ക് പീസ് കുട്ടൻ. ഇത് ബസിന്റെ, ഇത് എല്ലാവരുടെ ഫേവറേറ്റ് ആട്ടോ ഇവിടെ. ബസിന്റെ മാത്രമല്ല, വെള്ളക്കടല. ഇത് കുക്ക്ഡ് ആണ്. ഇത് തിന്നു കഴിഞ്ഞാൽ നമുക്ക് വല്ലാതെ ഗ്യാസിന്റെ പ്രശ്നമില്ല. നമുക്ക് മറ്റുണ്ടല്ലോ നമ്മളെ പുട്ടും കടലീത്ത ബ്ലാക്ക് ബ്രൗൺ കടല കഴിച്ച ഗ്യാസാ. ഇത് ബസ് കഴിക്കലുണ്ട്. ഇത് ബസ് ഇങ്ങനെ ഗ്യാസിന്റെ പ്രോബ്ലം ഉള്ള ആളായതുകൊണ്ട്, പക്ഷെ ഇത് കഴിച്ചിട്ട് ബസ്സിക്ക് ഗ്യാസ് പ്രശ്നമില്ല, നല്ല അടിപൊളി. അപ്പൊ ഇതുണ്ട്. പിന്നെതാ ഇതിവിടെ ഏറ്റവും പ്രിയപ്പെട്ടത്, വസിക്ക് ഭയങ്കര പ്രിയപ്പെട്ടൊരു സാധനമാണ്. വസിക്ക് ഇതില്ലാണ്ട് ഒരു ജീവിതമില്ലല്ലോ. വസി എപ്പോഴും ചോദിക്കണതാണ്, ഒരു നാരങ്ങ വെള്ളം തായോ, ഒരു നാരങ്ങ വെള്ളം തായോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ലൈം നാരങ്ങ കുടിക്കും. അതായത് ഇപ്പോൾ നമ്മൾ ജിമ്മിന് പോകുന്നതിന് മുന്നേ അത് മാത്രമല്ല, ഞാൻ ഉപ്പും ജസ്റ്റ് ഒരു ഇച്ചിരി ഉപ്പും പഞ്ചാര ഇട്ട് അടിക്കും. അതല്ല, വസി ഏത് ഷോപ്പിൽ പോയി കഴിഞ്ഞാലും ഏത് കഫേയിൽ പോയി കഴിഞ്ഞാലും ഫസ്റ്റ് ചോദിക്കുന്നത് അറിയോ, എന്താ എനിക്കൊരു ഇവരൊക്കെ എന്ത് ജ്യൂസ് കുടിച്ചാലും ഞാൻ കുടിച്ചില്ല കേട്ടോ. ഞാൻ അപ്പൊ ചോദിച്ചു ലൈം അവസ്ഥ ചോദിക്കാം. അപ്പൊ ഇതുണ്ട്. കാരണം നമുക്ക് ക്ഷീണം മാറാൻ പെട്ടെന്നുള്ള സാധനമാണ്. പിന്നെ അതേമാതിരി നമ്മളെ ഐസ് വാട്ടർ ഇതൊക്കെ ഞാൻ നിറച്ച് വെക്കല കേട്ടോ. ഷോപ്പ് നിറച്ച് വെക്കൂല. എനിക്ക് ഭയങ്കര മടിയാ, സത്യം പറയല. എനിക്ക് വെള്ളം നിറച്ച് വെക്കുന്നത് ഭയങ്കര മടിയാ. നല്ലതല്ല, എല്ലാത്തിനും മടി തന്നെയാണ്.
അങ്ങനെ പറഞ്ഞ. അപ്പോൾ ഈ സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മെയിൻ സെക്ഷനാണ് കേട്ടോ. മെയിൻ സെക്ഷൻ നമുക്ക് താഴെ തന്നെ തുടങ്ങാം. അപ്പോൾ താഴെ രണ്ട് ഇങ്ങനത്തെ ഒരു ബോക്സ് ഉണ്ട് കേട്ടോ. അതിൽ ഈ ബോക്സിൽ ഇതൊരു കീസിൽ ഈ ബോക്സിൽ ഞങ്ങൾ ഫ്രൂട്ട്സ് ആണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഇതാ ഇതിലെന്താ ഉള്ളത്? ഇതെന്താ? മാങ്ങ. ഇതെന്തിൻ്റെ മാങ്ങ? ഇത് കൊറിയൻ്റെ മാങ്ങ എന്ന് തോന്നുന്നു. കൊറിയനാണോ? കെന്യൻ്റെ മാങ്ങ ഉണ്ടോ? കൊറിയൻ്റെ മാങ്ങ, കെന്യൻ്റെ മാങ്ങ ഉണ്ട്. പിന്നെ ഒരു അത് മാങ്ങ. പിന്നെ ആപ്പിൾ ഉണ്ട്. ഇത് ആപ്പിൾ ഞങ്ങൾ കൂടുതൽ നല്ലോണം യൂസ് ചെയ്യും കേട്ടോ. ഇവിടെ സലാഡൊക്കെ ഉണ്ടാക്കാൻ ആപ്പിൾ നല്ലോണം യൂസ് ചെയ്യലുണ്ട്. പിന്നെ ഇതിൽ മുസംബി അങ്ങനത്തെ ഐറ്റംസ് ആണ് കേട്ടോ കൂടുതലുള്ളത്. അപ്പോൾ ആ ഐറ്റംസ് ഉണ്ട്. മാങ്ങ, ആപ്പിള്, പിന്നെ മുസംബി. അപ്പോൾ ഈ സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കാണുന്നുണ്ടോ ചീഞ്ഞ തക്കാളിയല്ല, നല്ല ഫ്രഷ് തക്കാളി ഞങ്ങൾ ഇന്നലെ ലയൻ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ പുതിയ നല്ല തക്കാളികളുണ്ട്. പിന്നെ ഈ സെക്ഷൻ എന്താ? ഇതാകെ ഇതായിട്ട് കിടക്കണ്ടോ. ഇങ്ങനെ തന്നെ ഞങ്ങൾ വെക്കല്. പക്ഷെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇതിലേക്ക് വെക്കും. പക്ഷെ ഇതിൽ സ്പേസ് ഉണ്ട്. പക്ഷെ ഞങ്ങൾ എന്തോ ഇങ്ങനെ വെച്ച് പോയി. അപ്പം ഞാൻ എന്തായാലും പറഞ്ഞുതരാം. അപ്പം ഇതിലെന്താ? ഇതിൽ പൊട്ടാറ്റോ ഞങ്ങൾക്ക് അപ്പുറത്തെ ആൻറ്റി തന്നതാണ് കേട്ടോ. എനിക്ക് പണ്ട് മുതലേ അറിയണ ഒരു ആൻറ്റിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ സുധി ആൻറ്റി ഞങ്ങൾക്ക് തന്ന കിഴങ്ങാണ്. അല്ല, അവിടെ അവർക്ക് പച്ചക്കറി മാർക്കറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് സാധനങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ഈ കീസിലെന്താ മക്കളെ? ഈ കീസിൽ പ്ലം ഉണ്ട്. പ്ലം ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ തരീറ്റും. അല്ല, ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ കൊടുന്ന് വെച്ചിട്ട് കഴിച്ചിട്ടില്ല. പിന്നെ ഇതിൽ ആപ്പിൾ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. കണ്ടില്ലേ? ഇതൊക്കെ തന്നെയാണ് ഇതിലുള്ളത്. പിന്നെ ഇതിലെന്താ? വീണ്ടും പ്ലം. ഇതെന്താ ഇന്ന് നമ്മള് പ്ലം കച്ചവടമാണെന്ന് തോന്നുന്നു. അപ്പോൾ പ്ലം ഉണ്ട്. പിന്നെ ഇതൊക്കെ എൻ്റെ കസിന് വന്നപ്പോൾ കൊടുന്നാണ് കേട്ടോ. എൻ്റെ ഒരു കസിൻ സിസ്റ്റർ വന്നിട്ടുണ്ട് ഇവിടെ. മുസംബി അവള് കൊടുന്നാണ് കേട്ടോ. ഞങ്ങൾക്ക് പൊട്ടിച്ചിട്ടില്ല നമ്മള്. കാരണം ഇത് നമ്മള് തിന്നേണ്ട ഇത് പൊട്ടിക്കാൻ വിചാരിച്ചിട്ട് ഇത് വെച്ചതാ. അവള് കൊടുന്നതാ. പിന്നെതാ ഇതിലും ആപ്പിൾ ഉണ്ട്, പിയർ ഉണ്ട്, പിന്നെ നല്ല അനാറുണ്ട് കേട്ടോ. അനാറ് കൂടുതൽ ഇവിടെ കഴിക്കാൻ നമ്മളെ ആദമോനാണ്. ആദമാണ്. വസി ഇങ്ങനെ കഴിക്കില്ലല്ലോ? വസി കഴിക്കലുണ്ടോ? പക്ഷെ എനിക്ക് ഭയങ്കര മടിയത് കഴിക്കല്. എനിക്കെന്തോ വലിയ താല്പര്യമില്ല. പിന്നെന്താ ഇവിടെ ഒരു ആപ്പിൾ. ഇന്ന് അൽഹംദുലില്ലാ നമ്മളെ വീട്ടിലിപ്പോ ഫ്രൂട്ട്സിന് വലിയ ഇതില്ല അല്ലേ, എന്താ പറയാ, കമ്മിയില്ല. ഇപ്പൊ എന്റെ കസിനും കൂടി വന്നപ്പോ അവള് കുറച്ച് ഫ്രൂട്ട്സ് കൊടുത്തിരുന്നു. പിന്നെന്താ ഇതിലും ആപ്പിള്. അതൊക്കെ അങ്ങനെ ആയിപ്പോയതാ. ഞങ്ങള് സാധാരണ ഇവിടെ കേട്ടോ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെക്കാം. പക്ഷെ ഇതെന്താ പറ്റിയെന്ന് അറിയില്ല. ഇവിടെ എന്റെ കസിനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ തിരക്കിലൊക്കെ ഞങ്ങള് ഇങ്ങനെ ആക്കി വെച്ചു. പിന്നെന്താ പിന്നെ ഇതില് ഈ ഒരു ഇല ഉണ്ട് കേട്ടോ. ഈ ഇല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്കൊക്കെ ഈ ഇല ഏറ്റവും നല്ല എഫക്റ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പേരാണ് ജർജർ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇത് സാധാരണ നമ്മൾ നല്ല വാഷ് ചെയ്തിട്ട് സലാഡ്ക്ക് അരിഞ്ഞു വേണ്ടിട്ട് ഇടാം, അല്ലെങ്കിൽ ഇവിടെ സൗദികളൊക്കെ എത്ര ഹൈ വണ്ണുണ്ടെങ്കിലും അവർക്ക് കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ കമ്മിയാക്കണം. കാരണം അവർ എന്ത് ഫുഡിന്റെ ഒപ്പം ഇത് കഴിക്കും. ഈ സംഭവം ഇത് നമ്മൾ എന്ത് ഫുഡ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ മന്തി ആവട്ടെ എന്ത് കഴിച്ചാലും നമുക്ക് അതിന്റെ കൂടെ ഫ്രീ കിട്ടും, ഫ്രീ ആയിട്ട് തരും. അപ്പൊ ഇതാണ് ആ സംഭവം. കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോൾ നല്ല കമ്മിയായിരിക്കും. പിന്നെ അതുപോലെ നമുക്ക് വീണ്ടും അനാറുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ പറഞ്ഞല്ലോ ഇത് ഞങ്ങളവിടെ ഓവറായിട്ട് ഫ്രൂട്ട്സ് ഇങ്ങനെ ഉപ്പ് കൊടുത്ത് വെക്കും. പക്ഷെ ഇത് ഞങ്ങൾക്ക് ഇന്ന് കുറേ ആയിട്ട് തോന്നിട്ടോ. ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കസിന് വന്നിരുന്നു. അപ്പൊ അവള് കൊടുന്നതാണ് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ. നമ്മൾ കസിന്റെ വീട്ടിൽ റൂമിലേക്ക് പോയിട്ട് ഒരു വീഡിയോ ചെയ്യണ്ടേ. അടിപൊളി ഒരു റൂമിലേക്ക് മാറിയിട്ടുള്ളൂ. അവളൊരു വില്ലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഞങ്ങൾ പോയിരുന്ന ഒരു രാത്രി അടിപൊളിയാണ്, നല്ല രസമുണ്ട്. അവള് സെറ്റ് ചെയ്തും കാര്യങ്ങളും. അതുപോലെ ദമാമിൽ നല്ല വില്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദമാമിലുള്ള ഒരു പറയുന്നുണ്ട്. ഞങ്ങള് റൂം മാറണമെന്ന് കരുതുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പൊ റൂം മാറുമ്പോൾ ഈ ഫ്രിഡ്ജ് മാറാൻ, കാരണം ഷെബുവിന്റെ പയക്കുണ്ട് ഫ്രിഡ്ജിന്. അപ്പൊ പിന്നെതാ ഈ സെക്ഷൻ ആട്ടോ. ഈ സെക്ഷൻ എന്താന്ന് പറയാ ഞാൻ പറഞ്ഞിട്ട്, ഇത് ഉമ്മ ഇന്നലെ വാങ്ങിയാണ്. ഇത് നമ്മളുടെ മറ്റേ മുളക് ബജിക്ക് ഉണ്ടാക്കണ മുളക് ഉണ്ടല്ലോ, അത് ഉമ്മ പറഞ്ഞിരുന്നു. നമുക്ക് ഉമ്മ കണ്ടപ്പോ ഭയങ്കര പൂതിയായി നമുക്ക് ഇത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഉമ്മ മന്തിക്ക് കിടന്നാണ് വാങ്ങിയ. മന്തിക്കല്ല, ഇത് മുളക് ബജി ഉണ്ടാക്കാൻ വേണ്ടിട്ടാ. മന്തി കിടന്നാണ് വാങ്ങിയത്. അപ്പൊ ഇതത്. പിന്നെ
ഇതെന്താ ഇത് നമ്മളുടെ ക്യാപ്സിക്കം ഞാൻ മന്തിക്ക് യൂസ് ചെയ്യുന്ന നമ്മളെ മന്തി ഉണ്ടാക്കിയിട്ട് എല്ലാവരും അടിപൊളിയായിട്ട് നല്ല കമന്റ്സ് വന്നിട്ടോ ഏതൊരു ബർത്ത്ഡേ പരിപാടിക്ക് വെച്ചിന്നൊക്കെ പറഞ്ഞു നല്ല കമന്റുകളൊക്കെ വന്നിനി നല്ല സന്തോഷായി. ഇത് നമ്മളെ ക്യാപ്സിക്കം ഞാനാണ് കൂടുതൽ ക്യാപ്സിക്കം ഇവിടെ യൂസ് ചെയ്യുക. മന്തിക്കൊക്കെ വെക്കാൻ ക്യാപ്സിക്കം യൂസ് ചെയ്യും. പിന്നെ മക്രോണി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ അത് യൂസ് ചെയ്യും. പിന്നെ ഇതെന്താ ഇത് പേരക്ക. ഇത് 3 പീസ് പേരക്ക ഉണ്ട്. ഇത് നമ്മളുടെ ആദുവിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് അലവസിയ. പേരക്ക ഇങ്ങനെ കടിച്ച് ഇങ്ങനെ തിന്ന് നടന്നോളും. പിന്നെ അയ്യോ ഇതെന്താ ഇത് കേട് ഫ്രിഡ്ജിലേക്ക് ഇതുകൊണ്ട് കട്ട് ചെയ്താൽ മതി. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇതാണ് കസ് അലോസിയ കസ്സിൻ്റെ അല്ല എന്ന് പറയാം കേട്ടോ. ഇത് നമ്മളുടെ ഇത് നല്ലതാണ് കേട്ടോ. നമ്മൾ വെറുതെ കഴിക്കണതും വാഷ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാലും സാലഡ് ഇട്ട് കഴിച്ചാലും നല്ലതാണ്. ഞാൻ പിന്നെ ഞാൻ കൂടുതൽ യൂസ് ചെയ്യുക ബർഗറും കാര്യങ്ങളും സാൻഡ്വിച്ചൊക്കെ ഉണ്ടല്ലോ അതിലേക്ക് വെക്കാൻ. ഇത് കേട് വന്നൊന്നല്ല കേട്ടോ. ഇതൊന്നും ജസ്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് വാടിയത് ഞങ്ങൾ കുറേ എടുത്തിട്ടേ ഇതിന് 4-5 എല്ലാം കൂടി ഉള്ളൂ. അപ്പോൾ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി എടുക്കാം. അപ്പോൾ അതാണിത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് നമ്മൾ നേരത്തെ കണ്ട നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങുമ്പോൾ നമുക്ക് ഇങ്ങനെ പാക്കറ്റിലാക്കിയിട്ട് തരും. പിന്നെ ഇതെന്താ സാധനം ഇത് പിന്നെ മാങ്ങാട്ടോ. നല്ല പച്ച മാങ്ങ ഉണ്ട് ഇതില്. മാങ്ങച്ചാറുണ്ട് മാങ്ങ ഉണ്ട്. ഇതെന്താ ഇത് മുളകാണോ? ഓ വലിയ മുളക്. ഇതെന്ത് വലിയ മുളകാണ്. ഇതാണ് ഉമ്മ മന്തിക്ക് മറ്റേതല്ല ഇത് മന്തിക്കിടുന്ന പറഞ്ഞത്. ഇത് മന്തിക്കൊക്കെ നമ്മളിങ്ങനെ നമുക്ക് നല്ല എരിവ് വേണ്ടല്ലോ. നമ്മൾ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ ഫുഡ് വാങ്ങുമ്പോൾ അൽഫാമൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് വലിയൊരു ഇത് തരില്ലേ മുളകൊക്കെ. നല്ല അത്യാവശ്യം നല്ല നോർമൽ എരിവുള്ളത് അതാണ് കേട്ടോ ഈ സംഭവം. ഇത് ഓവർ സ്പൈസി അല്ല. നമുക്ക് വെറുതെ കടിച്ച് തിന്നാൻ പറ്റും. നല്ല ഞാൻ അത് തിന്നാറില്ല. എന്താ ഇതിന്റെ ടേസ്റ്റ്? ഇതെന്താ നല്ല എരിവുണ്ടോ? മുളക് എന്താക്കലും നല്ല എരിവാണോ ഇത്? മുളക് എരിണ്ടാവും, ചെറിയതായിട്ട് എരിണ്ടാവും. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ എരിണ്ടാവില്ല. അടുത്ത് പിന്നെ ക്യാപ്സിക്കം. ഇതും ക്യാപ്സിക്കം. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഇത് ഫ്രഷ് ക്യാപ്സിക്കം കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെയാണ്. ഇത് ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ ഒന്ന് അതിൻ്റെ സ്ഥാനത്തൊക്കെ എടുത്തൊന്ന് വെക്കാൻ. അപ്പം ഞാനിതാ ഇതൊക്കെ ഒന്ന് ഇവിടെ എടുത്ത് വെക്കട്ടെ കേട്ടോ. ഓക്കെ. അപ്പം നമ്മൾ ഇനി പോണത് ഈ സെക്ഷൻ കേട്ടോ. പിന്നെ ഈ സെക്ഷനിക്ക് പോകുമ്പോൾ നമ്മൾ കാണാൻ പോണത് ഫസ്റ്റ് അടുത്ത് കാണിക്കാം നമ്മളുടെ പാല്. ഇതേത് അൽമറായുടെ ഫ്രഷ് മിൽക്ക്. നമ്മൾ ചായ ഒക്കെ ഉണ്ടാക്കാനും അതൊക്കെ. ചായ ഉണ്ടാക്കാനല്ല ഷെബുവിന്. പിന്നെ എൻ്റെ ഷെബു എല്ലാവരും തടി കൂടി എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ വേറൊരു വ്ളോഗിൽ പറഞ്ഞു. ഇപ്പൊ ഞാൻ നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ വെച്ച് മാഷാ അല്ലാ ഷെബു ഒരു ഡ്രിങ്ക് കുടിച്ചിട്ടുണ്ട്. അതിന്റെ മാറ്റാണ് അതിന്റെ മാറ്റമാണ്. പിന്നെ അതിന്റെ മാറ്റം തന്നെ കേട്ടോ. അതിന്റെ മാത്രം മാറ്റമാണ്. ഞാൻ വേറെ ഒന്നും കഴിക്കണമെന്നില്ല. അതിന്റെ ടിപ്സ് എന്താണ് എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ വ്ളോഗിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുണ്ട്, പാലുണ്ട്. കൈ കാല് തരിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഷമാമുണ്ട്. എനിക്ക് ഹമാമെന്ന് വരുന്നത്. ഷമാമുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ എടുത്തിട്ട് ഇത് വലുതായിരുന്നു കേട്ടോ. ഇത് എടുത്ത് പകുതിയാക്കിയിട്ട് ഇങ്ങനെ റാപ്പ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതുണ്ട്. അതുണ്ട്. പിന്നെ പിന്നെ കാണില്ലേ ഇതെന്താ കാന്താരി മുളക്. വസിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മുളകാണ്. വസിക്ക് ഞാൻ പ്രാങ്ക് കൊടുത്തുള്ള മുളകാണിത്. അപ്പോൾ ഇത് നമ്മളെ കാന്താരി മുളകുണ്ട്. പിന്നെ ഈ പാക്കറ്റിൽ ഇത് ഞാനാണ് ഇവിടെ കൂടുതൽ കഴിക്കുക ഈത്തപ്പഴം. ഞാൻ എൻ്റെ ഒരു അപ്കമിങ് വ്ളോഗിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ അതുണ്ട്. പിന്നെ ഒരു 3 ബോക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഉമ്മ സെറ്റ് ചെയ്താണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഈ ബോക്സ് എടുക്കാം. ഈ ബോക്സിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോക്സിൽ കൂടുതൽ കാണുന്നത് പച്ചമുളകാണ് കേട്ടോ. ഇത് ഇന്നലെ ഞങ്ങൾ ലയാനിൽ പോയപ്പോൾ ഓഫർ ഉണ്ടായപ്പോൾ വാങ്ങിച്ച് നല്ല ഫ്രഷ് പച്ചമുളകാണ് കേട്ടോ. നല്ല പച്ചമുളകുണ്ട്. പിന്നെ ഇതും ഇഞ്ചിയാണ്. ഈ ഇഞ്ചി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുതിയ ഇഞ്ചി വാങ്ങിച്ചു. ഇത് ലയാനത്തെ പച്ചമുളകാണ്. നാട്ടിൽ നമുക്ക് ഇങ്ങനത്തെ സൈസ് ഇത് അല്ല പച്ചമുളകല്ല സോറി ഇഞ്ചി. ഇങ്ങനത്തെ ഇഞ്ചി ഉണ്ടാവില്ലേ? അപ്പോൾ ഈ ഇഞ്ചി ഉണ്ട്. ഈ ഇതിൽ പച്ചമുളകും ഉണ്ട്. ഇങ്ങനെ തന്നെ കേട്ടോ ഇതിൻ്റെ സ്ഥാനം. ഈ സ്ഥാനം മാറിക്കഴിഞ്ഞാൽ ഉമ്മാൻ്റെ നല്ല കിട്ടും. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ തന്നെ വെക്കുകയാണ്. പിന്നെ ഈ ഒരു ട്രേയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തിട്ടാ ഇല്ല ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ചീര ഉണ്ട് കേട്ടോ. ചീരനല്ലേ? ചീര ഉണ്ട്. പിന്നെ നമ്മളുടെ പയറുണ്ട് കേട്ടോ. ഇത് വീവണം ഇല്ല
ഇത് ലുലുന്ന് വാങ്ങിയതാ. ലുലുല് നിങ്ങള് അതിന്റെ വാർഷികത്തിന് പോയിനല്ലേ? ലുലുല് വാർഷികത്തിന് ഇവിടെ നല്ല ഓഫർ ഇട്ടീന്, അതിന് പോയി വാങ്ങിക്കൂട്ടീന് കണ്ടമാന സാധനം. അതാണ് ഇത്ര സാധനം ഇവിടെ കൂടിയിരിക്കണം. അല്ലെങ്കിൽ നമ്മള് കഴിഞ്ഞ മാത്രം പോയാണ്ട് V1 പർച്ചേസ് ചെയ്യലുള്ളൂ. നമ്മൾ അടുത്ത് V1 ആയതുകൊണ്ട്. പിന്നെ അടുത്ത ലാസ്റ്റത്തെ ട്രേയില് നമുക്ക് ഉണ്ടാവുന്നത് കറിവേപ്പില ഉണ്ട്. നല്ല ഫ്രഷ് പുതിയ കറിവേപ്പില വാങ്ങിയതുണ്ട്. പിന്നെ ഇതെന്താ നമ്മളുടെ മല്ലിയില ഉണ്ട്. പിന്നെ ഇതില് പുതിനയില ഉണ്ട്. ഇതെന്താ? ഇതും പുതിനയില കേട്ടോ. ഇത് പുതിനയില ഉണ്ട്. അപ്പൊ ഈ ട്രേയില് അതൊക്കെയാണ് ഉണ്ടാവല്. ഓക്കെ, ഇതൊക്കെ അതിൻ്റെതായ സ്ഥാനത്ത് വെച്ചില്ലെങ്കിൽ നമ്മളെ ഉമ്മ ചീത്ത പറയും. ഭയങ്കര വൃത്തിയാട്ടോ. അതുകൊണ്ട് ഉള്ളതൊക്കെ ഉള്ളിടത്ത് ഉണ്ടാവും. നമുക്ക് ഒന്നും തപ്പി തരേണ്ട ആവശ്യമില്ല, ഉള്ളിടത്ത് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ മുകളിലത്തെ സെക്ഷൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ, ഫസ്റ്റ് ഞാൻ കാണിച്ചിരുന്നത് ഇതാ ബട്ടറാണ് കേട്ടോ. ഇത് നമ്മുടെ നാദക്കിൻ്റെ നല്ല ബട്ടറാണ് കേട്ടോ. ബട്ടറുണ്ട്. പിന്നെ ഇതാ അച്ചാറാണ് കേട്ടോ. ഇത് രണ്ടും നമ്മൾ നാട്ടിൽ നിന്ന് റാഫി കൊടുന്ന അച്ചാറാണ്. എൻ്റെ കസിൻ ബ്രദർ ഇല്ല വന്നിട്ടുള്ള ഇത് നല്ല ചെമ്മീൻ അച്ചാറ്. പിന്നെ ഇതിലുള്ളത് കക്കച്ചാറ് കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഈ ചെമ്മീൻ അച്ചാറുണ്ട്. ചെറിയ ചെമ്മീനുണ്ടല്ലോ, അത് അച്ചാറിട്ടിട്ട്. പിന്നെ ഇത് കക്കച്ചാറുണ്ട്. പിന്നെ ഇതെന്താ നമ്മളിത് കുടിച്ചിട്ടില്ലല്ലോ, അതാ പൈനാപ്പിൾ ജ്യൂസ്. ഇതെൻ്റെ കസിൻ വരുമ്പോൾ കൊടുന്നാണ് കേട്ടോ. ഇത് അവളെന്നെ എടുത്ത് കുടിച്ച് ബസ് കുടിച്ചോ? ഞാൻ കുടിച്ചിട്ടില്ല. അപ്പോൾ ഇതാ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്. ഇതെന്തത് ഞാനറിയാത്തൊരു സാധനം ഫ്രിഡ്ജിൽ. ഇത് ഉമ്മ ഇത് ഉമ്മാന്റെ ഭയങ്കര ഫേവറേറ്റ്. ഭയങ്കര ഉമ്മ എവിടെ പോയി കഴിഞ്ഞാലും ഫസ്റ്റ് അല്ല അങ്ങനെ ബേക്കറി ഐറ്റംസിന് പോയി കഴിഞ്ഞാൽ പ്ലം കേക്ക് എടുക്കുന്ന പറയും. അപ്പൊ ഇത് ഉമ്മാന്റെ ഫേവറേറ്റ് പ്ലം കേക്ക് ആട്ടോ. നമ്മളിത് വാങ്ങിയത് ഇവിടുന്നാട്ടോ, ലയാനിൽ നിന്നാട്ടോ വാങ്ങിയത്. ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ലയാനിൽ നിന്നല്ലേ വാങ്ങി ഈ സംഭവം. ഉമ്മാക്ക് ഇഷ്ടമാണിത്. പിന്നെ ഇത് ഓഫറിലെടുത്താണ് കേട്ടോ, ട്വിക്സിൻ്റെ മുട്ടായി. പിന്നെ നമ്മളുടെ ഈത്തപ്പഴം. ഇതിങ്ങനെ നല്ല നല്ല രസമുള്ള ഈത്തപ്പഴം കേട്ടോ. ഇത് നല്ല ഇതൊക്കെ ആയിട്ട് എന്താ പറയുക, കുറച്ച് സോഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റേ ഈത്തപ്പഴം പോലെയല്ല, കുറച്ച് ജെല്ലി പോലൊക്കെ ആയിട്ടുള്ള ഈത്തപ്പഴം കേട്ടോ. പിന്നെ അതുണ്ട്. പിന്നെ ഇത് നമ്മളെ കോണിൻ്റെ പൊടി ഉണ്ടല്ലോ, കോണിൻ്റെ പൊടി. ഇത് പുട്ടൊക്കെ ഉണ്ടാക്കണതിൻ്റെ അതിലേക്കൊക്കെ ഇടും, കേട്ടിക്കണം. അതിനൊക്കെ ഉള്ളതാണിത്. പിന്നെ ഞാൻ അതമിനും കൊടുക്കാറുണ്ട്. പിന്നെ ഇത് ഉപ്പാൻ്റെ സംഭവം കേട്ടോ. ഇത് വേറെ ആരും തൊടാറില്ല. ഇത് ഉപ്പാൻ്റെ നല്ല പ്യുവർ ഹണി. ഇത് കാട്ടുതേന അങ്ങനെ ഒന്നും എങ്ങനെ എന്തുണ്ട് കറി? പ്യുവർ ഹണി. ഓക്കെ, അപ്പോൾ ഇത് തുറക്കണ്ട. ഇത് ഹണിയാണ് കേട്ടോ. നല്ല ഹണി. ഉപ്പാൻ്റെ ഒരു ഫ്രണ്ട്, അതായത് ഉപ്പാൻ്റെ മിൻവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്രണ്ടാണ് കേട്ടോ, സൗദിയാണ്. അയാൾ കൊടുത്തതാണ്. പിന്നെ നമ്മളുടെ തൈര്, നല്ല റയാൻ്റെ തൈരുണ്ട്. ഇതിൽ ഈ വലിയൊരു സംഭവത്തിൽ ഞങ്ങൾ ഇന്നത്തെ ചോറ്, ബാക്കി വരുന്ന ചോറുണ്ടായിരുന്നു, അത് ഞങ്ങൾ കളയാറില്ല. ഞങ്ങൾ പിറ്റേ ദിവസം ചോറുണ്ടാക്കുമ്പോൾ അത് തിളച്ച് ആ ചോറുന്നതായിട്ട് വരുമ്പോഴത്തേനും ഇത് കഴുകി വാഷ് ചെയ്തിട്ട് അതിലേക്ക് ഇടും. അപ്പോൾ ചോറ് വേസ്റ്റ് ആവില്ല. ഇന്ന് ഉപ്പ കഴിക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ബാക്കി വരാറുണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ചെയ്യില്ല കേട്ടോ. ബാക്കി വരാറുണ്ട് ചില ദിവസങ്ങളിലൊക്കെ. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഞങ്ങൾ ബാക്കി വരുന്ന തക്കാളി, ഇഞ്ചി ഇത് ഇന്ന് നന്നാക്കി വെച്ചതാണ് കേട്ടോ. ഇതെന്തിനാ? ഇത് നന്നാക്കിയപ്പോഴാണ് ഇതിൻ്റെ ആവശ്യം വരുന്നില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. എന്തൊരു കറിക്ക് ഇന്ന് ചെറുപയർ കയറുണ്ടാക്കി, അതിലേക്ക് ഇത് ആവശ്യമില്ല എന്ന് ഞങ്ങൾക്ക് പിന്നെ മനസ്സിലായി. അപ്പം നന്നാക്കി വെച്ചുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ തിരിച്ചു വെച്ചു. പിന്നെ ഒരു സംഭവം അവക്കാഡോ, ഇതൊരൊറ്റെണ്ണം ബാക്കിയിട്ടോടെ ഇരിക്കുകയാണ്. ഇതാരാണോ അതിൻ്റെ ഭാഗ്യമൻ? അപ്പോൾ അവക്കാഡോ ഉണ്ട്. ഈ സെക്ഷൻ കഴിഞ്ഞു വസിയെ. അപ്പം നമ്മളെ ഈ സെക്ഷനിൽ ഇത്ര സംഭവങ്ങളുള്ളൂ. ഇനി നമ്മൾ ഇത് ക്ലോസ് ചെയ്തിട്ട് അടുത്ത സെക്ഷൻ കഴിഞ്ഞ് മുകളിലത്തെ സെക്ഷൻ പോയി കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ സെക്ഷൻ. കാണുന്നില്ലേ ഈ രണ്ട് സെക്ഷൻ? അപ്പം ഞാൻ ഫസ്റ്റ് ഈ സെക്ഷൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഈ സെക്ഷനിൽ ഫസ്റ്റ് സിങ് ചിക്കൻ ഫില്ലറ്റ്. ഇത് ഞങ്ങൾ ഓഫറിന് വാങ്ങിയതാണ് കേട്ടോ. ഇത് നമ്മളുടെ ലുലുവിൽ നല്ല ഓഫറുണ്ടായ സമയത്ത് ഞങ്ങളിത് മേടിച്ചതാണ്. ഈ സെക്ഷൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അതമിൻ്റെ സെക്ഷനാണ് കേട്ടോ കൂടുതലുണ്ടാവുക. പക്ഷേ ഇങ്ങനത്തെ ഐറ്റംസ് അങ്ങനെ കഴിക്കാറില്ല. കഴിക്കാൻ പൂതിയില്ല, തടി കൂടിയതുകൊണ്ട് പക്ഷേ അങ്ങനെ കഴിക്കാറില്ല. പിന്നെന്താ
ഇത് അതായത് നമ്മള് ഒരു അക്കിമാമ പറഞ്ഞ സ്പെഷ്യൽ ഇതാണ് സ്പെഷ്യൽ. ഇത് നമ്മൾ റെക്കമെൻഡ് ചെയ്യാട്ടോ. ആരെങ്കിലും നമ്മള് സൗദിയിലോ ഇനി നാട്ടിൽ കിട്ടും, ഇത് നാട്ടിൽ കിട്ടും, സൗദി പ്രൊഡക്റ്റ് ആണെങ്കിൽ ഈ ഒരു സാധനം, ഈ ഒരു പേര് കാണുന്നത് റദ്വാ ചിക്കൻ. നമ്മള് സാധാ നമ്മള് ചിക്കൻ പൊരിച്ച ടേസ്റ്റ് ആണ്. നമ്മള് സാധാ ഒരു വേറെ തന്നെ നമ്മൾ സാധാ ചിക്കൻ പൊരിച്ചതിന്റെ നാടൻ ചിക്കൻ അങ്ങനത്തെ ഒരു ടേസ്റ്റ് ആണ്. നല്ല വേറൊരു ടേസ്റ്റ് ആണ് ഇതിന്റെ. സാധാരണ നമ്മൾ ഇതിനൊന്നും അങ്ങനത്തെ ടേസ്റ്റ് കിട്ടാറില്ല, വലിയൊരു ടേസ്റ്റ് വരാറില്ല. നമ്മള് കെച്ചപ്പ് വെറുതെ എന്താ ഇത് ഫ്രൈ ചെയ്താണ് നമ്മൾ കെച്ചപ്പിൽ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. വെറുതെ ഒരു ബ്രെഡിന്റെ ഉള്ളിൽ വെച്ച് തിന്നാലും ഇത് എല്ലാ ഷോപ്പിലും കിട്ടില്ല. എല്ലാ ഷോപ്പിലും ഔട്ട് ഓഫ് സ്റ്റോക്ക് ഇപ്പൊ കിട്ടാൻ തുടങ്ങി തോന്നുന്നു. ലുലുവിൽ ഞാനൊരു പ്രാവശ്യം പോയപ്പോ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഇപ്രാവശ്യം ഓഫറിന്റെ ടൈമിൽ ലുലുവിൽ നല്ല ഓഫർ ഇട്ടിരുന്നല്ലോ ലുലു. അപ്പൊ ഞാൻ പോയി നോക്കിയപ്പോ ഈ സംഭവം ഇരിക്കണ്ട. പക്ഷെ ഇത് ഓഫർ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാനിത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം ആയതുകൊണ്ട് ഞാനിത് മേടിച്ചത് കേട്ടോ. ഇതിന്റെ സ്പൈസിയാണ് വാങ്ങാറ്. പക്ഷെ ഞാനൊരെണ്ണം ആദമിന് വേണ്ടിയിട്ട് സ്പൈസി അല്ലാത്ത നോർമൽ എടുത്ത്. അപ്പൊ ഇത് നല്ലതായത് ഞാൻ റെക്കമെൻഡ് ചെയ്യാണ്. ഇത് നല്ല അടിപൊളി സാധനം കേട്ടോ. പിന്നെ ഇതെന്താ, ഇത് വിപ്പിംഗ് ക്രീമിൻ്റെ ആണ്. ഇത് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ സംഭവം. ഞാൻ യൂസ് ചെയ്തിട്ടില്ല, പുതിയ വിപ്പിംഗ് ക്രീമാണ്. പിന്നെ ഇതിൽ നമ്മളുടെ ചെദ്ദർ ചീസുകൾ ഉണ്ടാവും. ഇത് ചീസ് ഉണ്ട്, ചീസ് സ്ലൈസ് വേണ്ട, ഇത് എനിക്ക് കിട്ടും. ഇത് സാധാ ചീസും ഇത് ചെദ്ദർ ചീസാണ് ഉള്ളത്. നമ്മൾ ബർഗർ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ. അയ്യോ, ഇത് ഞാൻ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ ഇന്ന് വസി ഫിഷ് മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചു കൊടുക്കുന്ന പുതിയ ഫിഷ് ആണ് കേട്ടോ സംഭവം. അപ്പൊ ഇത് എന്തൊക്കെ മീനുണ്ട് വസിയെ? വസിക്ക് അറിയോ? എനിക്ക് ഇഷ്ടപ്പെട്ട മീൻ കടൽക്കണ്ണൻ എന്ന് പറയാം. നമ്മുടെ നാട്ടില് കടൽക്കണ്ണൻ എന്നാ പറയാ, നമ്മളോട് അങ്ങനെ പറയാറില്ല. എന്തൊരു മീനൊക്കെ ഉണ്ട് കേട്ടോ ഇതില്. അത് നല്ല പൊരിച്ചാലും അത് വിട്. അപ്പൊ ഞാന് ഫസ്റ്റ് കാണിക്കാൻ പോണത് ഇതിന്റെ ഉള്ളിൽ എന്താന്ന് എനിക്കറിയാം. ഇത് നമ്മളുടെ തേങ്ങ ആണ് കേട്ടോ. ഞാൻ എടുത്ത് കാണിക്കണോ? എന്നാലും ഞാൻ കാണിച്ചു തരാം. വേണ്ട, എന്നാലും കാണിച്ചു തരാം. ഇത് നമ്മളുടെ ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ തേങ്ങ ചിരകിയിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ ഫ്രീസറിൽ എടുത്ത് വെക്കലാണ് കേട്ടോ തേങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ചിരകിയിട്ടാ കിട്ടും. V1 ആയാലും ലുലു ആയാലും ലയാനൊക്കെ ആയാലും നമുക്ക് ചിരകിയിട്ട് തരും കേട്ടോ. അപ്പം തേങ്ങയുണ്ട്. പിന്നെ ഇത് അല്ല ഇവിടെ ഇങ്ങോട്ടെ. പിന്നെ ഇതാ എൻ്റെ ആദമിൻ്റെ വേറെ സ്ഥലം കേട്ടോ. ഓക്കെ, ഇത് ഞാൻ എടുക്കട്ടെ. ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവം. ഇത് നിങ്ങൾക്ക് അറിയാം. ഇത് സാധ്യണ്ട്. ഇത് ഇങ്ങനെ തലൂത്തി പിടിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. ഇങ്ങനെ ഇത് സാധ്യന്ന് നട്ട് കൊടുത്തിട്ടുള്ളത്. സാധ്യൻ്റെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടോ, അടിപൊളി ഫ്രഞ്ച് ഫ്രൈസ് ആണ്. ഇതും ഞാൻ റെക്കമെൻഡ് ചെയ്ത് തരും. കാരണം വെച്ചാൽ സാധാ ഫ്രഞ്ച് ഫ്രൈസ് പോലെയല്ല, ഇത് നല്ല നീളമുണ്ട്, ക്രിസ്പിയാണ്, എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫ്രഞ്ച് ഫ്രൈസാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ലയാനിൽ ഓഫറിലുണ്ട് അപ്പോൾ വാങ്ങിയത് കേട്ടോ. നല്ല ഓഫർ, വലിയ പാക്കറ്റിന് നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് തന്നെ അമേരിക്കാനൻ്റെ ചിക്കൻ സ്ട്രിപ്സ് ആണ് കേട്ടോ. ഇത് ഞാനും അതും കഴിക്കണ സംഭവമാണ്. അപ്പം അതുണ്ട്. പിന്നെ ഈ സെക്ഷനിൽ ഞാൻ പറഞ്ഞല്ലോ ഫുള്ള് മീനുകളാണ്. ഇത് മട്ടനല്ല, ഇവിടെ ഫുൾ ഫിഷിൻ്റെ ഏരിയ. ഇനി മുകളിലത്തെ ഭാഗം കഴിച്ചുതരാം. അപ്പം മുകളിൽ അതിൻ്റെ 2 ഐസ്ക്രീം ഉണ്ട് കേട്ടോ. ഇടക്കിടക്ക് ഇങ്ങനെ ഐസ്ക്രീം കൊടുത്ത് നമ്മൾ സ്റ്റോക്ക് കിട്ടും. എല്ലാവരും നൂല് ഒളിച്ചുമ്പോൾ പിത്തനാട്ടുമ്പോൾ കൊടുക്കാൻ. അപ്പം ഐസ്ക്രീം ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഫേവറേറ്റ് ബ്രാൻഡായ മറ്റേ റദ്വാൻ്റെ പ്രീമിയം ചിക്കൻ ബർഗർ കേട്ടോ. ഇത് ഞാൻ പുതിയതായിട്ട് ട്രൈ ചെയ്യണ സംഭവം കേട്ടോ. ഇതും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല പാറ്റിയാണ്. അതായത് നമ്മൾ ബർഗറിനൊക്കെ യൂസ് ചെയ്യണ പാറ്റി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുണ്ട്. പിന്നെ നമ്മളെ കുട്ടൻ നമ്മളുടെ പൊറോട്ട. ഈ പൊറോട്ട 50 പീസ് ഉള്ളത് ഇപ്പോൾ പകുതി ആയിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ജനസംഖ്യ കൂടുതലാണ്. എൻ്റെ കസിനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പൊറോട്ട ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇതാ പകുതി ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ല അടിപൊളി പൊറോട്ട ഉണ്ട് ഇതും അല്ലാണ്ട് ഒരു പഫ് പൊറോട്ട കിട്ടും ഇത്ര. അതും അടിപൊളിയാന്ന് കേട്ടിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ പൊന്തുക സംഭവം. അപ്പം ഈ പൊറോട്ട ഉണ്ട് ഞങ്ങൾ. പിന്നെന്താ ഇതെന്താ സാധനം? ഇത് ബീഫോ മട്ടനോ എന്താണ് കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ ബ്രസ്റ്റ് ഉണ്ട്. വസിയാണ് ഇവിടെ കൂടുതൽ ചിക്കൻ ബ്രസ്റ്റ് യൂസ് ചെയ്യുക. കാരണം ഇപ്പോൾ ജിമ്മിനൊക്കെ പോകുന്നതുകൊണ്ട് ഇത് നമ്മൾ ഞാനതിന് എൻ്റെ ഫുഡിന്റെ ഒരു മെനു ഉടനെ കിട്ടാം. കാരണം ഞാൻ വെയിറ്റ് നല്ലോണം കുറഞ്ഞു കേട്ടോ. വെയിറ്റ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ചിക്കൻ ബ്രസ്റ്റ്. പിന്നെ ഇതാ ഇങ്ങനത്തെ 2-3 ചിക്കൻ ഉണ്ട് കേട്ടോ. ഇത് ഹോൾ ചിക്കനാണ്, മൊത്തത്തിലുള്ള ചിക്കനാണ് കേട്ടോ. എൻതാജിൻ്റെ ചിക്കൻ ഞങ്ങൾക്ക് ലുലുന്ന് ഒരു പെട്ടി, അതായത് 12 പീസസ് ഉണ്ടായിരുന്നു തോന്നുന്നു. അത് നമുക്ക് വെറും 49 റിയാലിനാണ് കിട്ടിയത്. നല്ലൊരു സംഭവമായിട്ട് തോന്നി. ഓഫറിലിട്ടപ്പോൾ ആ പെട്ടി ഞങ്ങൾ എടുത്തു. നല്ല ഓഫറായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഫ്രോസൺ ചിക്കനാണ്. അപ്പം ഞങ്ങളിതാ അത് വാങ്ങിച്ചിട്ടുണ്ട്. അതിപ്പോൾ കഴിയാറായിട്ടോ. പിന്നെ ഇതിൽ മട്ടൻ ഉണ്ട്,
മട്ടൻ ചിക്കൻ. ഇവിടെ മട്ടൻ ചിക്കനൊക്കെ വെക്കും, പൊറോട്ട. അതാ ഈ സെക്ഷൻ. ഈ സെക്ഷൻ കഴിഞ്ഞിട്ട് ഇത്രയും സാധനങ്ങളുള്ള നമ്മൾ ഈ സെക്ഷനിൽ. ഇതൊക്കെ ആണ് ഞങ്ങളെ ഫ്രിഡ്ജിലുള്ള ഐറ്റംസ്. ഫ്രിഡ്ജ് ടൂർ എന്ന് പറയുമ്പോൾ ഞങ്ങൾ മൊത്തത്തിൽ ഞങ്ങളെ ഫ്രിഡ്ജിൽ എന്തൊക്കെ ഉണ്ട് അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഹോം ടൂറിൽ കിച്ചണും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മീഡിയം സൈസ് ഉള്ള ഒരു കിച്ചണാണ് കേട്ടത്. ഫ്രിഡ്ജായാലും നമുക്ക് അത്യാവശ്യം ഹൈറ്റും ഉണ്ട്, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാനുള്ള നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഫ്രിഡ്ജിൽ. അതാ നമ്മുടെ ഫ്രിഡ്ജ് ടൂർ ഇവിടെ അവസാനിച്ചു. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഇവിടുത്തെ ഫ്രിഡ്ജ് ടൂറിൽ വലിയൊരു കഥ ഒന്നുമില്ല, പക്ഷെ നാട്ടിലത്തെ ഫ്രിഡ്ജ് ടൂറാണ് നിങ്ങൾ ചിറിച്ച് കോമഡിയാണ്. കാരണം എൻ്റെ ഉമ്മ ഫുഡ് എന്തെങ്കിലും ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ നേരെ ഫ്രിഡ്ജിക്ക് വെക്കും. ഭയങ്കര വിഷമം. പിറ്റേ ദിവസം എടുക്കായിരുന്നു. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മളത് കാണിക്കുമ്പോഴും കാണാം ഇത് ഇതിലുണ്ടായിരുന്നില്ലേ അറിയും. അപ്പൊ കൂടുതലും നീട്ടിക്കൊണ്ടുപോകണില്ല. നമ്മളെ ഇവിടുത്തെ ഫ്രിഡ്ജ് നമ്മൾ ഈ വീഡിയോ ഞങ്ങൾക്ക് ഈ വീഡിയോ എടുക്കാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വേറൊരു വീഡിയോസ് എടുക്കാന്ന് വിചാരിച്ചു. ഷെബു വെയിറ്റ് കൂടിയിട്ടുണ്ട്, ഞാൻ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഷെബു ഒരു ഡ്രിങ്ക് കുടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വെയിറ്റ് കൂടിയത്. അതിന്റെ സീക്രട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒരിക്കലും വേറെ ടൈപ്പ് അല്ല, ഹെൽത്തി ആയിട്ടുള്ള നമ്മൾ ഹോം മെയ്ഡ് ഉണ്ടാക്കണം. പെട്ടെന്ന് എഫക്റ്റ് ആയി നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വെയിറ്റ് കുറഞ്ഞു എന്നാട്ടോ എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം നമ്മുടെ ബോഡിയൊക്കെ ലൂസ് ആകുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ. പിന്നെന്താ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക. ഈ വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഫ്രിഡ്ജ് ഡെക്കറേറ്റ് ചെയ്തിട്ടൊന്നുമില്ല, നമ്മൾ അതുപോലെ തന്നെ എടുത്തേക്ക് കേട്ടോ. അപ്പോൾ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. നമ്മൾ എങ്ങനെയാണോ ഇൻട്രോ എടുത്തത് അതുപോലെ തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ഫ്രിഡ്ജിലിട്ട് ക്ലോസ് ചെയ്യാൻ വേണ്ടി പോവാം. അപ്പോൾ ഓക്കെ, ബൈ.